हरे कृष्णा। हरे कृष्णा। ओमज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवम् साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। नम ॐ विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताका स्वामिन् इति नामिने नमाचार्यपादाय निताय कृपाप्रदायिने गौरकथा दामदाय नगरग्रामकारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदांत स्वामिन् इति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे वाञ्छाकल्पतरूपश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैता गदाधरा श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശിഷ്ടാദ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ ഇന്നത്തെ അധ്യായം 15-ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗമാണ് എടുക്കേണ്ടത്. കഴിഞ്ഞ അധ്യായത്തില് നമ്മൾ എന്തൊക്കെയാ പഠിച്ചതെന്ന് ഒന്ന് പറഞ്ഞു തരുമോ? 14-ാമത്തെ അധ്യായത്തില് നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? നമ്മൾ ത്രിഗുണങ്ങളെ കുറിച്ചാണ് പഠിച്ചത് അല്ലെ? ആ ഒരു ത്രിഗുണങ്ങളെ കുറിച്ചുള്ള അറിവ് കിട്ടിയത് കൊണ്ട് തന്നെ എന്താ സംഭവിച്ചത് പറഞ്ഞോളൂ. പറയൂ മാതജി. നമ്മൾ 3 തരത്തിലുള്ള ത്രിഗുണങ്ങളെ കുറിച്ച് പഠിച്ചു. സത്വഗുണത്തിന്റെയും രജോ ഗുണത്തിന്റെയും തമോ ഗുണത്തിന്റെയും ഫലം എന്താണെന്നും അവരുടെ സ്വഭാവ സവിശേഷതകൾ എന്താണെന്നും പഠിച്ചു. അതിനുശേഷം നമ്മള് അതായത് ഏതൊന്നിനെ കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത് അത് സർവോത്കൃഷ്ടമായ പരമജ്ഞാനത്തെ പറ്റിയാണ് ഭഗവാൻ അർജുനനോട് പറഞ്ഞത്. ഈ ത്രിഗുണങ്ങളെ എങ്ങനെ അതിജീവിച്ച് നമുക്ക് പരമദിവ്യോത്തമ പുരുഷനിൽ അഭയം പ്രാപിക്കാം, അല്ലെങ്കിൽ ഭക്തിയുത സേവനത്തിലൂടെ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാം, ജീവിത വിജയം നേടാമെന്ന്, അല്ലെങ്കിൽ നമ്മുടെ കർമ്മങ്ങളിൽ എങ്ങനെ മുഴുകാമെന്ന് ഭഗവാൻ അർജുനനോട് പറഞ്ഞു. അതിനെങ്ങനെ 3 ഗുണങ്ങളും നമ്മളെ ബന്ധിക്കുന്നുണ്ടെന്ന് പഠിച്ചില്ലേ? 3 ഗുണങ്ങളും എങ്ങനെ ബന്ധിക്കുന്നത്, ഓരോ തരത്തിൽ ഓരോ ഗുണങ്ങളും ബന്ധിക്കുന്നുണ്ട്. എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് 15-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. അത് പുരുഷോത്തമ യോഗം, പുരുഷ ഉത്തമ യോഗം. അത് പേരിൽ തന്നെ എന്താണ്? പുരുഷന്മാരിൽ ഉത്തമനാണ് ആ ഭഗവാനുമായിട്ട് യോഗം ചെയ്യുക അല്ലെ? യോഗ പറഞ്ഞു കഴിഞ്ഞാല് കണക്ട് വിത്ത് ഗോഡ് അല്ലെ? ആ ഭഗവാനുമായിട്ട്, പുരുഷന്മാരിൽ ഉത്തമനായിട്ടുള്ള ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്ന, അതായത് ഭഗവാനെ കുറിച്ചാണ് ഈ അധ്യായം വിശദമായിട്ട് പറഞ്ഞിരുന്നത്. നമ്മുടെ ശ്ലോകം നോക്കാം. ശ്രീ ഭഗവാനുവാച ഊർധ്വമൂലമധഃശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായ ഒരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ. അപ്പോ ആദ്യത്തെ ശ്ലോകത്തില് ഭഗവാൻ എന്താ പറയുന്ന? ഒരു കമ്പാരിസൺ, ഒരു ഉപമയാണ്. എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? അശ്വത്ഥം. അശ്വത്ഥം എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലെ? എന്താണ് അശ്വത്ഥം? അരയാൽ വൃക്ഷം. അരയാൽ വൃക്ഷത്തോടാണ്. ഇങ്ങനെയുള്ള അരയാൽ വൃക്ഷമാണ് ഇവിടെ പറയുന്നത്. വേരുകൾ മേൽപോട്ടും. അങ്ങനെ ഒരു അരയാൽ വൃക്ഷം ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? വേരുകൾ മേൽപോട്ടായിട്ട് നമ്മൾ വിചാരിക്കും അരയാൽ വൃക്ഷത്തിൽ നിന്ന് ഇങ്ങനെ വേരുകൾ ഇങ്ങനെ ഊർന്നൂർന്ന് താഴോട്ട് ഇങ്ങനെ തൂങ്ങി തൂങ്ങി നിൽക്കുന്നത് കൊണ്ട് അതിന്റെ അർത്ഥം വേരുകൾ മേൽപോട്ടാണെന്ന്. അങ്ങനെയല്ല. എൻ്റെ അടുത്ത് ഞാൻ ഫസ്റ്റ് ലെവൽ ക്ലാസ് എടുത്തപ്പോ ഒരു പ്രഭു പറയാണ്, അരയാൽ വൃക്ഷം അല്ല മാതാജി, പേരാൽ വൃക്ഷമാണ് വേരുകൾ മേൽപോട്ടുള്ളതെന്ന്. പക്ഷെ ഇങ്ങനൊരു വൃക്ഷം യഥാർത്ഥത്തിൽ ഈ ഭൗതിക ലോകത്ത് ഇല്ല. ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് അശ്വത്ഥം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം അരയാൽ വൃക്ഷം തന്നെയാണ്. പക്ഷെ അത് ഉൾട്ട, അതായത്
തിരിച്ചിട്ടിട്ടാണ് പറയുന്നത് മാത്രം. വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയം എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷയമില്ലാത്തത്. അശ്വത്ഥം എന്ന് പറഞ്ഞാല് ഈ അരയാൽ വൃക്ഷത്തിന്റെ പ്രത്യേകത തന്നെ, നമ്മൾ ചുറ്റിലും നോക്കിക്കഴിഞ്ഞാല് കുറേ വൃക്ഷങ്ങൾ ഉണ്ടാവും. പക്ഷെ ഈ അരയാൽ വൃക്ഷം വർഷങ്ങളോളം ഒരുപോലെ ഇരിക്കുന്ന വൃക്ഷമായിരിക്കും അല്ലെ. 1000 വർഷമൊക്കെ പഴക്കം, വലിയ തടിയായിരിക്കും അതിന്റെ തടിയായിട്ടിരിക്കുന്ന ഭാഗം എന്ന് പറയുന്നത്. 1000 വർഷം പഴക്കമുള്ള അത്രയും വണ്ണത്തിൽ അത് ഇരിക്കുന്നുണ്ടാവും. അതിനെന്താണ് അത് ഉണങ്ങിപ്പോകുന്നില്ല. എത്ര വേനലായാലും അതെന്താണ്, അത് ഉണങ്ങിപ്പോകുന്നില്ല. അതിന് ഒരു ക്ഷയം സംഭവിക്കുന്നില്ല. അപ്പൊ അതുപോലെയാണ് ഭഗവാൻ ഈ ഉപമിച്ചിരിക്കുന്നത്. അതുപോലെയാണ്, പക്ഷെ നേരെ ഉൾട്ടയാണ്. അതായത് വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ടാണ് ഈ അശ്വത്ഥം ഉള്ളത്. അതും അക്ഷയമായ അശ്വത്ഥം, അതായത് ക്ഷയം സംഭവിക്കാത്ത അശ്വത്ഥം. ഇതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഒരു കമ്പാരിസൺ ആണ് വന്നത് അല്ലെ. അപ്പൊ നമ്മള് ഇവിടെ കാണുന്ന വേദമന്ത്രങ്ങളൊക്കെ ഈ പറഞ്ഞ അക്ഷയമായ തല കീഴായിട്ടിരിക്കുന്ന അശ്വത്ഥത്തിന്റെ വേദമന്ത്രങ്ങളാണ്. അതിന്റെ ഇലകൾ, ഈ അക്ഷയ വൃക്ഷത്തിന്റെ ഇലകള്. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ. അപ്പൊ ഈ വൃക്ഷത്തെ കുറിച്ച്, തലകീഴായിട്ടിരിക്കുന്ന ഈ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവൻ വേദജ്ഞനാണെന്ന് പറയുന്നു. അതിന്റെ ഇലകൾ മാത്രമാണ് വേദം, ആ വൃക്ഷത്തെ അറിയുന്നവനാണ് വേദജ്ഞൻ. ഇനി കേൾക്കാം നമുക്ക് ബാക്കി. അധശ്ചൂർധ്വം പ്രസൃതാസ്തസ്യ ശാഖാ ഗുണപ്രവൃദ്ധാ വിഷയപ്രവാളാഃ അധശ്ച മൂലാന്യനുസന്ധതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. അപ്പൊ നമുക്ക് ഒന്നുകൂടെ നേരത്തെ ശ്ലോകത്തിലുള്ളതും കൂടെ കണക്ട് ചെയ്യാം. അപ്പൊ എന്താണ് ഈ ഒരു വൃക്ഷത്തിന്റെ പ്രത്യേകത? വേരുകൾ മേൽപോട്ടാണ്, ശാഖകൾ തലകീഴായിട്ട് അല്ലെ കീഴ്പോട്ടാണ്. അത് അക്ഷയമാണ്, അതായത് നാശം സംഭവിക്കാത്തതാണ്. അരയാൽ വൃക്ഷമാണ്. അതിന്റെ ഇലകൾ വേദമന്ത്രങ്ങളാണ്. ഇനി ഇവിടെ പറയുന്നു ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. അപ്പൊ ഇതിന്റെ ശാഖകൾ എന്ന് പറയുന്നത് അതിനെ എന്തുകൊണ്ടാണ് പോഷിപ്പിക്കപ്പെടുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അല്ലെ, സത്ത് രജസ് തമസ്, ഈ ഗുണങ്ങളാണ് ഇതിന്റെ. ഒരുപാട് ശാഖ ഉണ്ടാവും അല്ലെ. അശ്വത്ഥ വൃക്ഷം നമ്മൾ കണ്ടിട്ടുണ്ടാവും, റാ ഷേപ്പിൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്നുണ്ടാവും അല്ലെ. അതിന്റെ ശാഖകളൊക്കെ എങ്ങനെയാണ് പോഷിപ്പിക്കപ്പെടുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെടുന്നു. ഇനിയോ ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ. ഈ ശാഖകൾ എന്ന് പറയുന്ന വലിയ വലിയ കൊമ്പുകളാണ് അല്ലെ. അതില് കുഞ്ഞു കുഞ്ഞു ചില്ലകള് എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങളാണ്. ഇന്ദ്രിയ വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല കാഴ്ച കാണണം, നല്ല പാട്ട് കേൾക്കണം അല്ലെ. ഓരോ ഇന്ദ്രിയങ്ങൾക്കും ഓരോരോ ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളും ഉണ്ട്. അപ്പൊ വേരുകൾ എങ്ങോട്ടാണ്? മേൽപോട്ടാണ് പോകുന്നത് അല്ലെ. അങ്ങനെ ഊർന്നിറങ്ങുന്ന വേരുകളും ഉണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. അപ്പൊ ഈ വൃക്ഷത്തെ ഇങ്ങനെ തായ്വേരായിട്ട് പിടിച്ചു നിർത്തുന്നത് എന്താണ്? ഫലോദിഷ്ട കർമ്മങ്ങൾ. നമ്മളെ മനുഷ്യൻ ചെയ്യുന്ന ഫലോദിഷ്ട കർമ്മങ്ങളാണ് ഈ പറഞ്ഞ വൃക്ഷത്തിന്റെ തായ്വേരായിട്ട് വേരൂന്നിയിരിക്കുന്നത്. അപ്പൊ മനസ്സിലായോ എല്ലാവർക്കും എന്താണ് ഈ അശ്വത്ഥ വൃക്ഷം എന്ന്? അത് ശരിയായ ഒരു, നമ്മൾ ഈ കാണുന്ന അശ്വത്ഥ വൃക്ഷം അല്ല, പക്ഷെ ആ അശ്വത്ഥ വൃക്ഷത്തോട് ഉപമിക്കാൻ കാരണം ആ അശ്വത്ഥ വൃക്ഷം എന്താണ്? അക്ഷയമാണ് അല്ലെ. ഒരുപാട് വർഷങ്ങളോളം നമുക്ക് അവിടെ നിലനിൽക്കുന്നത് കാണാൻ പറ്റും. അതുപോലെയാണ് ഈ ഒരു വൃക്ഷം. ഇതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ജീവിതത്തെ കുറിച്ച് തന്നെയാണ് ഇത് പറയുന്നത്. അതിനെ ഒരു വൃക്ഷത്തോട് ഉപമിച്ചിരിക്കുകയാണ്. അതിനെങ്ങനെയാണ് അത് കറക്റ്റ് ആയിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് നോക്കാം. നരൂപമസ്യേഹ തതൂപലഭ്യതേ നാന്തോ നചാതിർ നച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തതഃ പദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യതഃ പ്രവൃത്തി പ്രസൃതാ പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അപ്പൊ വ്യക്തമായിട്ട് ഭഗവാൻ പറഞ്ഞു അല്ലെ, ഇതിന്റെ യഥാർത്ഥ രൂപം ഒരിക്കലും ഈ ഭൗതിക ലോകത്ത് കാണാൻ സാധിക്കില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താൻ സാധിക്കില്ല. അപ്പോ ഇതിന്റെ തുടക്കം എപ്പോഴാണ്, അവസാനം എപ്പോഴാണ്, അതിന്റെ അടിസ്ഥാനം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. അപ്പൊ ഈ അക്ഷയമായ വൃക്ഷത്തെ
അങ്ങനെ അക്ഷയമായി നിലനിർത്താനല്ല ഭഗവാൻ പറയുന്നത്. ഒരുപാട് വേരുറച്ചു പോയ ഈ വൃക്ഷത്തെ എങ്ങനെ നമ്മൾ അറുത്തു മാറ്റണം എന്നാ പറയുന്നത്? ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന അസംഗശസ്ത്രേണ, ഭഗവാൻ ഉപയോഗിച്ച വാക്ക് അസംഗശസ്ത്രേണ. അപ്പൊ നമ്മൾ അസംഗം, ആ ഒരു വിരക്തിയാകുന്ന ആയുധത്തോടുകൂടി, ആയുധം കൊണ്ട് ഈ വൃക്ഷത്തെ മുറിച്ചു കളയണം എന്നാണ് പറയുന്നത്. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷനെ സ്വയം സമർപ്പിക്കണം. അപ്പോ നമുക്ക് വിസിബിൾ ആക്കി തരാം. ഈ വൃക്ഷം, അക്ഷയമായ വൃക്ഷം, നമ്മുടെ ഈ കുടുംബ ജീവിതത്തെ കുറിച്ച് തന്നെയാണ് ഇതിവിടെ പറയുന്നത്. അതായത് നമ്മളൊക്കെ, നമ്മുടെ അച്ഛൻ, മുത്തച്ഛൻ, അല്ലെ, നമ്മൾക്ക് ഇങ്ങനെ, നമ്മൾ ആ ഒരു വേരാണ്. പക്ഷെ ആ വേര് എങ്ങോട്ടാണ്? മേൽപോട്ടാണ് വേര്, അല്ലെ? വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിലുള്ള വേര് എങ്ങനെയാണുള്ളത്? സാധാരണ ഭൂമിയിലേക്കാണ് വേരൂന്ന്, അല്ലെ? പക്ഷെ ഇവിടെ നേരെ തിരിച്ച്, അതായത് മുകളിൽ നിന്ന് താഴോട്ടേക്കാണ് ഈ വൃക്ഷം വന്നിരിക്കുന്നത്. ബ്രഹ്മാവിൽ നിന്നാണ് ഇതിന്റെ സ്റ്റാർട്ട് എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ ഇതിന്റെ യഥാർത്ഥ വൃക്ഷം എവിടെയാണുള്ളത്? അവിടെ ആധ്യാത്മിക ലോകത്താണുള്ളത്. ശരിക്കും നമ്മള് ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്. അതുകൊണ്ട് ഇതിന്റെ വേര്, ശരിയായ വേര് മുകളിലാണുള്ളത്. അപ്പൊ അതിന്റെ യഥാർത്ഥ വൃക്ഷത്തിന്റെ ഒരു നിഴല് മാത്രമാണ് ഈ ഭൗതിക ലോകത്ത് നമ്മൾ കാണുന്ന ഈ വൃക്ഷം എന്ന് പറയുന്നു. അപ്പോ ഇവിടെ ഈ കാണുന്ന, ഈ ഭൗതിക ലോകത്തിലെ ഈ കാണുന്ന വൃക്ഷം നമ്മൾ എന്ത് ചെയ്യണം? അസംഗശസ്ത്രേണ ദൃഢേന ചിത്വ, അല്ലെ? നമ്മള് വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ച് കളയണം. അപ്പൊ നമ്മൾ മേൽപോട്ട് നമ്മൾ വിചാരിക്കുന്ന എന്താണ്? നമ്മുടെ ഈ കുടുംബം നമ്മൾ നിലനിർത്തണം, പിന്നെ അച്ഛൻ, മുത്തച്ഛൻ, നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പാരമ്പര്യമൊക്കെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാനും, അല്ലെ? നമുക്ക് ഭയങ്കര പ്രൗഡാണ് നമ്മള് അതൊക്കെ പറയാനും. പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ്? ഇതിൽ നിന്ന് വിരക്തിയാണ് ഉണ്ടാകേണ്ടത്. ഇതെന്ന് പറയുന്നത് നമ്മള് ഒരു മായികമായ ഒരു ലോകം മാത്രമാണ്. യഥാർത്ഥത്തിലുള്ള ബന്ധം ആരുമായിട്ടാണ്? നമുക്ക് ഭഗവാനുമായിട്ടാണ് ഉള്ളത്. അപ്പൊ അവിടെ നിന്ന് വിട്ടുമാറി നമ്മൾ ഇവിടെ വന്ന് നമ്മൾ വിചാരിക്കുന്നു നമ്മളൊരു നല്ല കുടുംബത്തിലാണ് ജനിച്ചിരിക്കുന്നത്, ഇവിടെ ഇതാണ് നമ്മൾ ചെയ്യേണ്ടതെന്നൊക്കെ ചിന്തിച്ച് നമ്മൾ അതിനെ ഇങ്ങനെ പോഷിപ്പിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. പക്ഷെ അതെന്താണ്? നമ്മൾ തെറ്റായ ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെയുള്ള അക്ഷയമായ ഈ അശ്വത്ഥത്തെ നമ്മൾ അസംഗശസ്ത്രേണ, അതായത് വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ച് കളയണം. എന്നിട്ട് എന്താണ് സംഭവിക്കേണ്ടത്? ആ ദിവ്യപദം, എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം ഈ സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അപ്പോ ഭഗവാനാണ് നമ്മുടെ സ്മരണാതീത കാലം മുതൽക്കേയുള്ള ഒരു സുഹൃത്ത്, അല്ലെ? നമ്മുടെ സ്വന്തം പിതാവ്. അഹം ബീജപ്രദപിത, കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, അല്ലെ? ഭഗവാൻ നിന്നാണ് നമ്മൾ വന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾ എന്താ വിചാരിക്കുന്നത്? നമ്മുടെ അച്ഛന്റെയും അമ്മയുടെയും മകനാണ് അല്ലെങ്കിൽ മകളാണ് എന്ന് വിചാരിക്കുന്നു, അല്ലെ? അപ്പൊ നമ്മൾ ആ ഭഗവാനെ മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ സ്മരണാതീത കാലം മുതലേ ഉള്ളതാണ് നമുക്കും ഭഗവാനും തമ്മിലുള്ള ബന്ധം. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെ നമ്മൾ സ്വയം സമർപ്പിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകമാകുന്ന ഈ അശ്വത്ഥ വൃക്ഷത്തിനെ നമ്മൾ എങ്ങനെ ഛേദിച്ചു കളയണം? അസംഗശസ്ത്രേണ, അല്ലെ? വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ചു കളഞ്ഞാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കാൻ. അപ്പൊ അതാണ് ഈ മുക്തി എന്ന് പറയുന്നത് തന്നെ. ഈ ഭൗതിക ബന്ധനങ്ങളോടുള്ള വിരക്തിയാണ് യഥാർത്ഥത്തിലുള്ള മുക്തി എന്ന് പറയുന്നത്. അങ്ങനെ കിട്ടിയാൽ മാത്രമേ, ആ വിരക്തി വന്നാൽ മാത്രമേ ഭക്തിക്ക് സ്ഥാനം വരുന്നുള്ളൂ. അവിടെ മാത്രമേ ഭക്തി പ്രാക്ടിക്കൽ ആകുന്നുള്ളൂ. അതുവരെ നമ്മൾ ചെയ്യുന്ന ഭക്തി എന്ന് പറയുന്നത് വൈദ്യ സാധന ഭക്തിയാണ്. അതായത് നമ്മൾക്ക് ഈ വിരക്തി വരുന്നതിന് മുമ്പേ നമ്മുടെ എന്റെ ഭർത്താവ്, എന്റെ വീട്, എന്റെ അച്ഛൻ, എന്റെ അമ്മ, എന്റെ കുട്ടി, ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു ബന്ധനത്തിൽ എല്ലാവർക്കും ഉള്ളതാണ് ഈ ബന്ധം. അപ്പൊ ഈ ബന്ധത്തിൽ നിന്ന് വിരക്തി കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഒരു ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ള ഒരു ആചാര്യനിൽ നിന്ന് കാര്യങ്ങൾ ശരിയായി മനസ്സിലാക്കി നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചു തുടങ്ങണം. അതുപോലെ അദ്ദേഹം പറയുന്നതിന് പ്രകാരം നമ്മൾക്കാവും വിധം നമ്മൾ ഭക്തി ചെയ്തു തുടങ്ങണം. നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. എന്റെ സിറ്റുവേഷൻസ് പെർഫെക്റ്റ് ആയതിനു ശേഷം ഞാൻ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ അത് സ്റ്റാർട്ട് ചെയ്യലില്ല. അപ്പൊ നമുക്ക് സാധിക്കുന്ന അത്രയും നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുമ്പോൾ പോകെ ഭഗവാൻ തന്നെ അത് 10ാമത്തെ അധ്യായത്തിൽ എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും, അല്ലെ? ഒരു 4 ശ്ലോകത്തില് എന്താണ്? ദദാമി ബുദ്ധിയോഗം തേഷാം സതതയുക്താനാം ഭജതാം പ്രീതി പൂർവകം ദദാമി ബുദ്ധിയോഗം തം യനമാമുപയാന്തി തേ. ഭഗവാൻ ആ ഒരു 4 ശ്ലോകത്തില് 10ാമത്തെ അധ്യായത്തിൽ 8, 9, 10, 11, 12 ഭഗവത്ഗീതയിലെ കാതലായിട്ടുള്ള ശ്ലോകങ്ങളാണ്. അതിൽ വ്യക്തമായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്, നമ്മൾ കുറച്ച് ചെയ്തു കഴിഞ്ഞാൽ ബാക്കി ഭഗവാൻ ഹെൽപ്പ് ചെയ്യും നമ്മളെ. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴാണോ നമുക്ക് വിരക്തി വരുന്നത്, പിന്നെയാണ് നമ്മൾ ഭക്തിയിലേക്ക് കടക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. അതുവരെ നമ്മൾ ചെയ്യുന്ന എന്താണ്? ഒരു വൈദി സാധന ഭക്തി എന്ന് പറയും. അതായത് എന്താണോ അദ്ദേഹം പറഞ്ഞത്, ഗുരു പറഞ്ഞത്, അത് അനുസരിച്ച് ചെയ്യുന്നു എന്ന് മാത്രം. അവിടെ ഭക്തി വരുന്നില്ല. ഭക്തി വരണമെങ്കിൽ എന്ത് വേണം? വിരക്തി വേണം നമുക്ക്.
നിർമാനമോഹാജിത സംഗദോഷ അധ്യാത്മ നിത്യാ വിനിവൃത്ത കാമാഹ ദ്വന്ദ്വവിമുക്താ സുഖദുഃഖ സംനൈഃ ഗച്ഛന്ത്യമൂഢാ പദമവ്യയം തത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്വങ്ങളിൽ നിന്നും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പോ ഇവിടെ മിഥ്യാഭിമാനം, എന്താണ് മിഥ്യാഭിമാനം? ഈ ശരീരമാണ് ഞാൻ, ഈ ശരീരത്തെ സംബന്ധിക്കുന്നതൊക്കെയും എന്റേതാണ് എന്നുള്ളതാണ് മിഥ്യാഭിമാനം. മായാമോഹം, നമ്മൾ ഈ മായാവലയത്തിൽപ്പെട്ടിട്ടുള്ള ഓരോരോ മോഹങ്ങള്, ആഗ്രഹങ്ങള്. ദുസ്സംസർഗം, എന്താണ് ദുസ്സംസർഗം? സത്തല്ലാത്തതായിട്ടുള്ള എല്ലാം ദുസ്സംസർഗമാണ്. അതായത് ഭഗവാനെ സംബന്ധിക്കാത്ത അല്ലെങ്കിൽ ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റാത്തതായിട്ടുള്ള എല്ലാം അസത്തായിട്ടുള്ള എല്ലാം ദുസ്സംസർഗമാണ്. എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ്, അപ്പൊ ഈ 3 കാര്യങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ, അപ്പൊ ഈ ഭൗതികതയിലെ ആഗ്രഹങ്ങൾ, തൃഷ്ണ പറഞ്ഞ എന്താണ്? ഒന്ന് കഴിഞ്ഞ് ഒന്ന് ഓരോരോ ആഗ്രഹങ്ങളാണ് നമുക്കല്ലേ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ. ആ തൃഷ്ണയിൽ പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് ഭഗവാനെ മനസ്സിലാക്കി സുഖദുഃഖാദികളായ ദ്വന്ദ്വങ്ങളിൽ നിന്ന് മോചിതരായി, അതായത് സുഖത്തെയും ദുഃഖത്തെയും ഒരേപോലെ സഹിക്കാൻ പഠിക്കുന്ന ഒരാളായിരിക്കും. പിന്നെയോ വിഭ്രാന്തനാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് ഭഗവാനെ സമർപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകും എന്നാണ് പറയുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് വിരക്തിയാണ്. ആ വിരക്തി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ ഭക്തിയുത സേവനം ചെയ്യാം. ഭക്തിയുത സേവനം ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം എന്താണ്? ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് പറയുന്ന പോലെ എല്ലാത്തിന്റെ കൂടെയും ഈ പറഞ്ഞതൊക്കെയും ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. നല്ല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്, ഭഗവാനെ സംബന്ധിക്കുന്ന ഒരു ശ്ലോകമാണ്. നമുക്ക് എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഹരേ കൃഷ്ണ. പരമമായ എന്റെ ആവാസ സ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പോ ഈ ഒരു ശ്ലോകത്തിൽ ഭഗവാൻ വ്യക്തമായിട്ട് പറയാണ് ഭഗവാൻ ഒരു ധാമമുണ്ട് എന്നല്ലേ. ധാമ പരമം മമ, എന്റെ ധാമമാണത്. എന്താണ് ആ ധാമത്തിന്റെ പ്രത്യേകത? ഭാസയതേ സൂര്യോ, അവിടെ സൂര്യൻ വെളിച്ചം വീശുന്നില്ല. ശശാങ്കോ, എന്താണ് ശശാങ്കോ പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? ചന്ദ്രൻ അല്ലേ. ചന്ദ്രൻ അവിടെ വെളിച്ചം വീശുന്നില്ല. ന പാവകഃ, അഗ്നി അവിടെ വെളിച്ചം വീശുന്നില്ല. അപ്പോ വൈദ്യുതി, അഗ്നി, സൂര്യചന്ദ്രന്മാർ ആരും തന്നെ വെളിച്ചം വീശുന്നില്ല. തദ്ധാമ പരമം മമ, അപ്പത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്തില്ല? തിരിച്ചു വരേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു ഭഗവാൻ അല്ലെ. അപ്പൊ ഭഗവാൻ ഒരു ധാമമുണ്ട്. ആർക്കാണ്? നമ്മൾ പറയും നമുക്കൊരു വീടുണ്ടെന്ന് അല്ലെ. അപ്പൊ നമ്മൾക്കൊരു വ്യക്തി രൂപമുണ്ട്, നമ്മൾക്ക് ഒരു ശരീരമുണ്ട് അല്ലെ. ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് എന്ത് വേണ്ടത്? ഒരു വീട് വേണ്ടത്. അതേസമയം നമുക്ക് ശരീരമില്ല, രൂപമില്ലാത്ത ആളാണ് നമ്മളെങ്കിൽ നമുക്ക് വീടിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. അപ്പൊ അതുപോലെ ഭഗവാന് രൂപമില്ലെങ്കിൽ ഭഗവാന് ധാമത്തിന്റെ ആവശ്യമില്ല. ഭഗവാൻ രൂപമുള്ള ആള് തന്നെയാണ്. അപ്പൊ ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത് എന്താണ്? അത് അതീന്ദ്രിയമാണെന്നേ ഉള്ളൂ. നമ്മളെ പോലെ ഭൗതികതയിൽ മുങ്ങിയിട്ടുള്ള ഭൗതികമായിട്ടുള്ള ഒരു ശരീരമല്ല, അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള ഒരു രൂപമല്ല. അത് അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ്. നമ്മുടെ മാംസചക്ഷുസ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു രൂപമാണ് ഭഗവാന്റേത്. പക്ഷെ അത് അതീന്ദ്രിയമായിട്ടുള്ള ഒരു രൂപം. ഭഗവാന് സ്വന്തമായിട്ടൊരു ധാമമുണ്ട്, സ്വന്തമായിട്ടൊരു രൂപമുണ്ടെന്ന് വ്യക്തമായിട്ട് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നൊരു ശ്ലോകമാണിത്. നമുക്ക് എല്ലാവരോടും പറയാം, ഭഗവാൻ എന്ന് പറയുന്നത് രൂപമില്ലാത്ത ആളാണ് അല്ലെങ്കിൽ എനർജിയാണ് എന്ന് പറയുന്നവരോടൊക്കെ നമുക്ക് പറയാൻ പറ്റും. 15ാമത്തെ അധ്യായത്തിൽ 6ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ ഒരു ധാമമുണ്ട്. അവിടെ സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ ഒന്നും വെളിച്ചം വീശുന്നില്ല. അവിടെ വന്നെത്തിക്കഴിഞ്ഞാൽ പിന്നെ ആർക്കും തിരിച്ചു പോകേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. രൂപമില്ലാത്ത ആൾക്ക് എന്തിനാണ് ഒരു ധാമം? ഒരാവശ്യമുണ്ടോ അല്ലെ? ഒരു വീട്, നമുക്കൊരു രൂപമില്ലെങ്കിൽ നമുക്ക് എന്തിനാണ് വീട്? അപ്പോ വ്യക്തമായിട്ട് ഭഗവാൻ പറഞ്ഞ ഒരു ശ്ലോകം തന്നെയാണിത്. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതനഃ
മനഃഷ്ഠാനിന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ചവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. അപ്പോ ഇവിടെ ഭഗവാൻ വ്യക്തമായി പറയാണ്, മമൈ വാംശോ ജീവലോകെ. കഴിഞ്ഞ അധ്യായത്തില് 14ാമത്തെ അധ്യായത്തില് അഹം ബീജപ്രദപിത എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. ഇവിടെ ഭഗവാൻ പറയുന്നത് എന്റെ ശാശ്വത അംശങ്ങളാണ് ഇവിടെ ഈ ലോകത്തിലുള്ള സകല ജീവാത്മാക്കളും. ഏറ്റവും വലിയ പ്രത്യേകത, ഭഗവാൻ ഏതെങ്കിലും ഒരു കാറ്റഗറിയിലുള്ള ആളുകളെ അല്ല ഭഗവാൻ പറയുന്നത്. എന്റെ അംശമാണ് എന്റെ ഭക്തന്മാരെന്നല്ല ഭഗവാൻ പറയുന്നത്. സകല ജീവസത്തുക്കളും ഭഗവാന്റെ ശാശ്വത അംശമാണെന്നാണ് പറയുന്നത്. അത് ഭക്തന്മാരാകട്ടെ അഭക്തന്മാരാകട്ടെ, എന്താണ് മൂഢയോനിഷു ജായതേ പറഞ്ഞു അല്ലെ. അതായത് മൃഗജീവിതത്തിലേക്ക് പോയ ജീവാത്മാക്കളാകട്ടെ, ചര അചരങ്ങളാകട്ടെ, അതായത് ചലിക്കാൻ സാധിക്കാത്ത വൃക്ഷങ്ങളാകട്ടെ, ഇത് ജീവഭൂത എന്ന ഒരു കാറ്റഗറിയാണ് എല്ലാം അല്ലെ. ഭക്തന്മാരതെ അഭക്തന്മാരതെ, പിന്നെ എന്താ പറയാ മൃഗജീവിതത്തിലേക്ക് പോയവരാകട്ടെ, അതുപോലെ ചര അചരങ്ങൾ അതായത് സസ്യങ്ങളും വൃക്ഷങ്ങളും ഒക്കെയും ഉൾപ്പെട്ടതാണ് ജീവഭൂത. ജീവലോകെ ജീവഭൂത ഇതെന്ന് പറയുന്നത് നമ്മൾ എല്ലാവരും ഉൾപ്പെട്ടു. അപ്പൊ ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള സകല ജീവാത്മാക്കളും. അവരുടെ പ്രത്യേകത എന്താണ്? സനാതന, അവരൊക്കെ ഒരിക്കലും നാശം സംഭവിക്കാത്തവരാണ് എന്ന് പറയുന്നു. അവര് പക്ഷെ എന്തുകൊണ്ടാണ് ഇവിടെ ബുദ്ധിമുട്ടുന്നത്? എല്ലാവരും ഭഗവാന്റെ അംശമാണെങ്കിൽ ഭഗവാൻ എന്താണ്? ഷഡൈശ്വര്യങ്ങളുടെയും മൂർത്തിയാണ് അല്ലെ. ഷഡൈശ്വര്യങ്ങളുടെയും മൂർത്തിയായിട്ടുള്ള ഭഗവാന്റെ ശാശ്വത അംശമായിട്ടുള്ള ജീവാത്മാക്കൾ എന്തുകൊണ്ടാണ് ഇവിടെ കഷ്ടപ്പെടേണ്ടി വരുന്നത്? അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. മനഃഷ്ഠാനിന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ ഇവിടെ കഷ്ടപ്പെടുന്നു. എന്താണ് കാരണം? നമ്മൾ ബദ്ധമായ ജീവിതം നയിക്കുകയാണ്. നമ്മൾ ഈ ഭൗതിക ലോകത്ത് വന്ന് ഈ ഭൗതിക പ്രകൃതി തരുന്ന ഒരു ശരീരം സ്വീകരിച്ച് ആ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബന്ധിക്കപ്പെട്ട് നമ്മൾ ഓരോരോ കർമ്മങ്ങൾ ചെയ്ത് അതിന്റെ റിസൾട്ട് വീണ്ടും അനുഭവിച്ച് ഇങ്ങനെ നമ്മൾ ബുദ്ധിമുട്ടാണ്. നമ്മൾ മനസ്സുകൊണ്ട് പ്ലാൻ ചെയ്യുന്നു പലതല്ലേ. ഞാൻ ഇത് ചെയ്താൽ എനിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാം, അല്ലെങ്കിൽ എനിക്ക് പണക്കാരനാവാം, അല്ലെങ്കിൽ എനിക്ക് സുഖം ലഭിക്കും എന്ന് മനസ്സുകൊണ്ട് തീരുമാനിച്ച് നമ്മൾ ഓരോരോ കർമ്മങ്ങൾ ചെയ്യുന്നു. ആ കർമ്മത്തിന്റെ റിയാക്ഷൻസ് വരുന്നു. അപ്പൊ ഒന്ന് കഴിഞ്ഞ ഒന്ന് അല്ലെ. ഒരാളെ ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് ഈ ലോകത്ത് സുഖമായിട്ട് ജീവിക്കാൻ പറയുന്നത് സാധ്യമല്ല. അപ്പൊ നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്ത് ആ കർമ്മങ്ങളുടെ പ്രതികർമ്മങ്ങളുമായിട്ട് നമ്മളിങ്ങനെ ഓരോ ശരീരം, ഒരു ശരീരം കഴിഞ്ഞ് അടുത്ത ശരീരം, ഒന്ന് കഴിഞ്ഞ് അടുത്തത് എന്ന് പറഞ്ഞ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആക്ച്വലി നമ്മൾ ആരാണ്? ഭഗവാന്റെ ശാശ്വത അംശമാണ് അല്ലെ. ആ ശാശ്വത അംശമായിട്ടുള്ള ജീവൻ ഈ ഭൗതിക പ്രകൃതിയിൽ വന്നൊരു ശരീരം സ്വീകരിച്ചത് കൊണ്ടാണ് മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്നത്. അതായത് ബദ്ധ ജീവിതം നയിക്കുകയാലാണ് നമ്മളിങ്ങനെ കഷ്ടപ്പെടാൻ വിധിക്കപ്പെട്ടു പോയത്. അല്ലെങ്കിൽ നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ അറസ്റ്റഡ് ആണ് നമ്മൾ. ദുഃഖാലയം അശാശ്വതം 8ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. ഇവിടെ നമ്മൾ ഈ ഭൗതിക പ്രകൃതിയെ മാത്രം ആശ്രയിച്ച് നമ്മൾ ജീവിച്ചാൽ, 7ാമത്തെ അധ്യായത്തിലും ഭഗവാൻ എന്ത് പറഞ്ഞിട്ടുണ്ട്? ദീദി ഹേഷാ ഗുണമയി മമ മായാ ദുരത്യയാ മാമേവയേ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. അപ്പോ ഈ ഭൗതിക ലോകത്ത് നമുക്ക് ജീവിക്കുന്നത് എങ്ങനെ വേണം നമ്മൾ ജീവിക്കാൻ? ഭഗവത് അർപ്പണമായിട്ട് നമ്മൾ എന്ത് ചെയ്ത് കരോഷി യദശ്നാസി യജ്ജുഹോഷിതദാസ്യതേ യത് തപസ്സി കൗന്ദേയ തത് പുരുഷമതർപ്പണം. അങ്ങനെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കില്ല? പിന്നെയും ഓരോ ശരീരം എടുത്തു വന്ന് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽപ്പെട്ട് നമ്മൾ ഉഴലേണ്ടി വരില്ല. ഭഗവാന്റെ ശാശ്വത അംശമാണെന്നുള്ള ഒരു ബോധത്തോടു കൂടി ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കണം. ശരീരം യദവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വരഃ ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പോ ഭഗവാന്റെ ശാശ്വത അംശമായിട്ടുള്ള ജീവസത്ത എങ്ങനെയാണ് ഓരോ ശരീരത്തിൽ നിന്ന് ഓരോ ശരീരത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതെന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പോ ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ, എങ്ങനെയാണോ ഒരു കാറ്റ് നല്ല ഒരു പൂന്തോട്ടത്തിലാണ് നമ്മൾ പോയി നിൽക്കുന്നതെങ്കിൽ അവിടെ നല്ല മണമുള്ള പുഷ്പങ്ങൾ ഉണ്ടാവും അല്ലെ. അവിടെ വരുന്ന കാറ്റിന് എന്തായിരിക്കും മണം ഉണ്ടാവുക? നല്ല സുഗന്ധമായിരിക്കും. അതേസമയം നമ്മളൊരു അഴുക്ക് ചാലിന്റെ അടുത്താണ് പോയി, ഒരു വേസ്റ്റ് കുമ്പാരത്തിന്റെ അടുത്താണ് നമ്മൾ പോയി നിൽക്കുന്നതെങ്കിലോ നമ്മൾ എല്ലാവരും മൂക്കുകുത്തും അല്ലെ. ആ കാറ്റ് എന്താ കൊണ്ടുവരാ? ഒരു ദുർഗന്ധമാണ് നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരാ. അതുപോലെയാണ് ഇവിടെ പറയുന്നത്, കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ
ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെയാണ് ജീവസത്ത ഓരോരോ ശരീരം എടുത്തു കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. ഇവിടെ ആരാണ് കാറ്റ്? ആരാണ് കാറ്റായിട്ട് വരുന്നത്? നമ്മുടെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഇതാണ് കാറ്റായിട്ട് വന്നിട്ട് നമ്മളെ കൊണ്ടുപോകുന്നത്. അതാണ് നമ്മളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക്, അതായത് സൂക്ഷ്മ ശരീരം, അതാണ് നമ്മളെ മറ്റൊരു ശരീരം സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുന്നത്. നമ്മൾ മരിക്കുമ്പോ നമ്മുടെ സ്ഥൂല ശരീരം മരിച്ചു പോകും, ജീവാത്മാവിന് നാശം സംഭവിക്കില്ല. പിന്നെ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്ന ഒന്നുണ്ട്, അതും നശിക്കില്ല. ഈ സൂക്ഷ്മ ശരീരം, അതായത് മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം, ഇതും ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷെ അത് നശിക്കില്ല. ശരീരം നശിക്കുമ്പോൾ അത് നശിക്കാതെ അത് ഈ ആത്മാവിന്റെ കൂടെ പോയി അതിനെ മറ്റൊരു ശരീരത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഈ ആത്മാവിന്റെ കൂടെയാണ് ഈ സൂക്ഷ്മ ശരീരം ഉണ്ടാവുക. അങ്ങനെയാണ് നമുക്ക് ഓരോ ശരീരത്തിലും ഓരോരോ, അതായത് ഓരോ വാസന ഉണ്ടാവും. ഓരോരോ ആളുകൾക്ക് എല്ലാവരും പെർഫെക്റ്റ്ലി ഒരുപോലെയാണെങ്കിൽ നമുക്ക് ഒന്നും തെറ്റ് പറയാൻ പറ്റില്ല, അല്ലെ? പക്ഷെ ചിലർക്ക് ജന്മനാ ചില വാസനകൾ ഉണ്ടാവും. ഇപ്പൊ മോഷ്ടിക്കുന്നവന് ജന്മനാ ഉണ്ടാവും. അത് എവിടെ നിന്നാണ് ആ വാസന വരുന്നത്? ഈ മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം കൂടെ കൊണ്ടുപോയതാണ് ആ വാസനകളൊക്കെ. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യാൻ ചെറിയ പ്രായത്തിലെ ചിലപ്പോൾ അവരങ്ങനെ ചെയ്യേണ്ടി വരുന്നത്. അതുകൊണ്ടാണ്. ശ്രോത്രം ചക്ഷുസ്പർശനം രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതി. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ, കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഈ സൂക്ഷ്മ ശരീരം നമ്മളെ മറ്റൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോയി അതിന്റെ ഇന്ദ്രിയങ്ങൾ, അല്ലെ, മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ, കണ്ണ്, ചെവി, നാവ്, മൂക്ക്, ത്വക്ക്, ഇവയൊക്കെ ഉപയോഗിച്ച് ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുന്നു. അതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഗുഞ്ചാനം വാ ഗുണാന്വിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷഃ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ, ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട ഏതു തരം ശരീരത്തെയാണ് സ്വീകരിച്ചനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പോ ഈ ഒരു ഗതി, അതായത് ജീവാത്മാവിന്റെ ഈ ഒരു ഗതി മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത്ഗീത പഠിക്കണം, അല്ലെ? നമുക്ക് തന്നെ അറിയാം, ഭഗവത്ഗീത പഠിക്കുന്നത് വരെ നമുക്ക് ഈ ഒരു കാര്യത്തെ കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടായിരുന്നോ? നമ്മൾ ഇതുവരെ പറഞ്ഞ ഈ ഒരു ജീവാത്മാവിന്റെ ഗതി വിഗതികളെ കുറിച്ച് നമുക്ക് വല്ല അറിവുണ്ടായിരുന്നോ? ഇല്ല, അല്ലെ? അപ്പൊ ജീവാത്മാവിനെ കുറിച്ചുള്ള ഈ അറിവ് ആർക്കുണ്ടാവില്ല എന്നാണ് പറയുന്നത്? മൂഢന്മാർക്ക് അറിയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് അവർക്ക് അറിയാൻ പറ്റാത്തത്? അവർ ശാസ്ത്രത്തോട് വിമുഖത കാണിക്കുന്നു. അവർ ശാസ്ത്രം പഠിക്കാൻ തയ്യാറാവുന്നില്ല. എപ്പോഴാണോ നമ്മൾ അതിലേക്ക് ശ്രദ്ധ തിരിക്കുന്നത്, അപ്പോൾ മാത്രമാണ് ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്ന ഈ കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പൊ ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അപ്പോ ശരിയായ ജ്ഞാനം നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാകും ഇത് തന്നെയാണ് ശരി, ഇതിൽ പറഞ്ഞിരിക്കുന്നത് വളരെ ശരിയായ കാര്യമാണ് എന്ന്. യദന്തോ യോഗിനശ്ചൈനം പശ്യന്ത്യാത്മന്യവസ്ഥിതം യദന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്ത്യചേതസഃ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. അപ്പോ ആത്മസാക്ഷാത്കാരം ലഭിച്ച് കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിക്ക്, അതായത് ആത്മസാക്ഷാത്കാരം മനസ്സിലാക്കി കഴിഞ്ഞ, യഥാർത്ഥത്തിലുള്ള ജ്ഞാനം കിട്ടിക്കഴിഞ്ഞ അതീന്ദ്രിയവാദികൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന, അതായത് ഒരു ജീവന്റെ പോക്ക്, അല്ലെ, ഒരു എങ്ങനെയാണ് അതിങ്ങനെ ത്രിഗുണങ്ങളിലൊക്കെ പെട്ട് ഉഴലുന്നത്, എന്തുകൊണ്ടാണത് കഷ്ടപ്പെടുന്നത്, ഈ ഭൗതിക ലോകത്ത് വന്നിട്ട് ഭഗവാന്റെ ശാശ്വത അംശമായിട്ട് പോലും എന്തുകൊണ്ടാണ് ഒരു ജീവാത്മാവ് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്, പല പല ശരീരങ്ങൾ എടുക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ഒരു അതീന്ദ്രിയവാദിക്ക്, ആത്മസാക്ഷാത്കാരം ലഭിച്ച അതീന്ദ്രിയവാദിക്ക് സാധിക്കും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും എത്രയൊക്കെ പരിശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അവരെന്ത് ചെയ്യുന്നുണ്ടാവും? ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടാവും, അല്ലെ? നമ്മൾ ഓരോ സിറ്റുവേഷനിൽ സഫർ ചെയ്യുന്ന ഓരോ ആൾക്കാരെ നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കും. അസുഖങ്ങൾ വന്നിട്ട്, അതുപോലെ കടത്തിൽ പെട്ടിട്ട്, അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകൾ ഈ ഭൗതിക ലോകത്ത് ആളുകൾ, ഒരാൾക്ക് ഒന്നാണെങ്കിൽ മറ്റൊരാൾക്ക് മറ്റൊന്നായിരിക്കും, അല്ലെ? പക്ഷെ അവരൊന്നും എത്ര പരിശ്രമിച്ചാലും എന്തുകൊണ്ടാണ് എനിക്കിത് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, ഭഗവാൻ എന്നോട് എന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ അവർ പറയും, അല്ലെ?
അവർക്ക് എത്ര പരിശ്രമിച്ചാലും പക്ഷെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് വ്യക്തമായിട്ട് ഭഗവത്ഗീത പറയുന്നു. അത് ആത്മസാക്ഷാത്കാരം ലഭിച്ചാൽ മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. യഥാദിത്യഗതം തേജോ ജഗദ്ഭാസയത്തെ അഖിലം യച്ചന്ദ്രമസി യച്ഛാഗ്നൗ തത്തേജോ വിദ്ധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരുന്നവയാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ അന്ധകാരത്തെയും നീക്കാൻ സാധിക്കുന്ന സൂര്യന്റെ തേജസ് അത് ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അതുപോലെ ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ് ഭഗവാൻ ആദ്യം പറഞ്ഞു, തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവക യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഭഗവാന്റെ ധാമത്തിലെ സൂര്യചന്ദ്രന്മാരില്ല, അഗ്നിയില്ല, അവരൊന്നും അല്ല വെളിച്ചം തരുന്നത്. ഇനി നമ്മുടെ ഈ ഭൂമിയില് അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രപഞ്ചത്തില് ഈ ബ്രഹ്മാണ്ടത്തില് സൂര്യചന്ദ്രന്മാരൊക്കെയാണ് നമുക്ക് വെളിച്ചം തരുന്നത് അല്ലെ. നമ്മൾ അവരെയാണ് ദേവനായിട്ട് ആരാധിക്കുകയും ചെയ്യും. പക്ഷെ ആ വെളിച്ചം അവർക്ക് ആരാണ് കൊടുത്തിട്ടുള്ളത്? ഭഗവാൻ നിന്ന് വന്നിട്ടുള്ളതാണ്. ഭഗവാൻ കൊടുത്തത് മാത്രമാണ് അവര് നമുക്ക് തരുന്നത്. അപ്പൊ അത് ഭഗവാൻ നിന്ന് തന്നെയാണ് വന്നിട്ടുള്ളത് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരികയാണ് നമുക്ക്. ഇപ്പൊ ചന്ദ്രനും അഗ്നിയും സൂര്യനും ഒക്കെ നമുക്ക് തേജോ ഗോളങ്ങളായിട്ട് തോന്നുന്നുവെങ്കിൽ അതിന്റെ കാരണം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭഗവാൻ അവരെ ഡ്യൂട്ടി ഏൽപ്പിച്ചതാണ്. എങ്ങനെയാണോ ഒരു അച്ഛൻ മകന്റെ കയ്യിൽ പൈസ കൊടുക്കുന്നത്, അതുപോലെയാണ് ഭഗവാൻ ഇങ്ങനെ ഇതിനൊക്കെയുള്ള കഴിവ് ഈ സൂര്യനും ചന്ദ്രനും അഗ്നിക്കും ഒക്കെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് നമുക്ക് ചൂടും വെളിച്ചവും ഒക്കെ തരാൻ സാധിക്കുന്നത്. ഗാമാവിശ്യജ ഭൂതാനി ധാരയാമ്യഹമോജസ പുഷ്ണാമി ചൗഷധി സർവാഹ സോമോ ഭൂത്വാ രസാത്മകഃ. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. ഒരു സെക്കൻഡ്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാൻ ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂകി അല്ലെ. ഭഗവാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, 11ാമത്തെ അധ്യായത്തിൽ വിശ്വരൂപം കാണിച്ചു കൊടുത്തിട്ടുണ്ട് അല്ലെ. സൂത്രേ മണിഗണ ഇവ എന്ന് 10ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ ശക്തി വിശേഷം എന്ന് പറയുന്നത് അത് അചിന്ത്യമാണ്. സെക്കൻഡ് ട്രാൻസ്ലേഷൻ. സോറി. ഇപ്പോ ഓരോ ഗ്രഹത്തിലും ഉൾപ്പൂകി നമ്മള് ഏത് ഏത് അവതാരമായിട്ടാണ് ഭഗവാൻ എല്ലാ ഗ്രഹത്തിലും ഉൾപ്പൂകുന്നത്? ഗർഭോദകശായി വിഷ്ണു ആയിട്ട് എല്ലാ പ്രപഞ്ചത്തിലും എല്ലാ പ്രപഞ്ചത്തിലും ഭഗവാൻ വരുന്നുണ്ട്. പിന്നെ ക്ഷീരോദകശായി വിഷ്ണു ആയിട്ട് എല്ലാ ജീവന്റെ ഉള്ളിലും എല്ലാത്തിന്റെ ഉള്ളിലും ഭഗവാൻ വരുന്നുണ്ട്. അപ്പോ ഓരോ ഗ്രഹത്തിലും ഭഗവാൻ ഉൾപ്പൂകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. നമ്മൾ മിൽക്കി വേ ഒക്കെ പഠിച്ചിട്ടുണ്ടാവും അല്ലെ ചെറിയ ക്ലാസ്സില്, സോഷ്യൽ സ്റ്റഡീസിലെ മിൽക്കി വേ. അതായത് ചന്ദ്രൻ ഒരു ഇത്ര ഡിസ്റ്റൻസിലാണ് സഞ്ചരിക്കുക, അതിനൊരു ഭ്രമണപഥമുണ്ട്, അതിനൊരു ടൈം ഉണ്ട് അല്ലെ. അതിന് സ്വയം തിരിയാനൊരു ടൈം ഉണ്ട്, അത് സൂര്യനെ തിരിയാനൊരു ടൈം ഉണ്ട്. അങ്ങനെ ഓരോന്നും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ശരിക്കും എന്തുകൊണ്ടാണ് അതിന് ടൈം പെർഫെക്ഷൻ വെച്ചുകൊണ്ട് തിരിയാൻ പറ്റുന്നത്? ഭഗവാന്റെ ശക്തി കൊണ്ടാണ് അത് ഭ്രമണപഥം നിലനിർത്തുന്നത്. അതിനെ നിലനിർത്തുന്നത് ഭഗവാന്റെ ശക്തി ഒന്ന് മാത്രമാണ്. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പോ ഭഗവാൻ തന്നെയാണ് ചന്ദ്രനായി തീർന്നിട്ട് ജീവസസ്യങ്ങൾക്കൊക്കെ ചുമ വരുന്ന ഇടയ്ക്കിടയ്ക്ക്. ഇപ്പൊ ഭഗവാൻ തന്നെയാണ് ചന്ദ്രനായി തീർന്ന് സസ്യങ്ങൾക്കൊക്കെ ജീവരസം പകരുന്നതെന്ന് ഭഗവാൻ പറയുന്നു. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാന സമായുക്തഃ പചാമ്യന്നം ചതുർവിധം. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറന്തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. അപ്പോ ഭഗവാൻ തന്നെ നമ്മുടെ ഉദരത്തില് ദഹനാഗ്നിയായിട്ട് വരുന്നു.
എന്താണ് ഇവിടെ ഭഗവാൻ പറയുന്നത്? വൈശ്വാനരോ അല്ലെ, ഭഗവാൻ ദഹനാഗ്നി എന്ന് പറയുന്നത് വൈശ്വാനരോ എന്നാണ്. അപ്പൊ ദഹനാഗ്നിയായിട്ടും എല്ലാവരുടെ ഉള്ളിലും ഉദരത്തില് ദഹനാഗ്നിയായിട്ടിരിക്കുന്നതും സ്വയം ഭഗവാൻ തന്നെയാണ്. ഉൾക്കൊള്ളുന്നതും പുറന്തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെ ദഹിപ്പിക്കുന്നു. അപ്പോ ദഹനാഗ്നിയായിട്ട് ഭഗവാൻ നമ്മുടെ ഉദരത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ 4 വിധത്തിലുള്ള ആഹാരം, എന്തൊക്കെയാണ് 4 വിധത്തിലുള്ള ആഹാരം അറിയോ? അതായത് ചവച്ചരച്ച് കഴിക്കേണ്ടവ, വലിച്ചൂറ്റി കുടിക്കേണ്ടവ, നക്കി കഴിക്കേണ്ടവ, പിന്നെ അലിച്ച് കഴിക്കേണ്ടവ. നമ്മൾ വായിലിട്ട മുട്ടായി ഒക്കെ എന്താ ചെയ്യാ? അലിച്ച് കഴിക്കും അല്ലെ? അതുപോലെ അങ്ങനെ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നത് ഭഗവാനാണ്. എങ്ങനെയാണ് ദഹിപ്പിക്കുന്നത്? പ്രാണ അപാന 2 വായുക്കൾ, ഒന്ന് അകത്തേക്ക് വരുന്നതും ഒന്ന് പുറത്തേക്ക് പോകുന്നതുമായിട്ടുള്ള ആ വായുവിനോട് കൂടി ചേർന്ന് വൈശ്വാനരോ അല്ലെ, ജഡരാഗ്നിയായിട്ട് ഭഗവാൻ എല്ലാ ജീവികളും കഴിക്കുന്ന 4 വിധത്തിലുള്ള ആഹാരങ്ങളും ദഹിപ്പിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകാണ്. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമപോഹനം സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമപോഹനം വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത്വേദ വിദേവ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണവും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. അപ്പോ ഇവിടെയും ഭഗവാൻ പറയുന്നു സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ, എല്ലാവരുടെയും, അതായത് ഭക്തന്മാരുടെ മാത്രം ഹൃദയത്തിലല്ല, അല്ലെങ്കിൽ ഭക്തിയുത സേവനം ചെയ്യുന്നവരുടെ അങ്ങനെ ഒന്നും സ്പെസിഫിക് ആയിട്ട് ഭഗവാൻ പറയല്ല അല്ലെ. എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ ആരായിട്ടിരിക്കുന്നു? പരമാത്മാവായിട്ടിരിക്കുന്നു. അപ്പൊ എല്ലാ സർവ്വജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉണ്ടാകുന്നത്. എന്തിനെ കുറിച്ചുള്ള സ്മരണയാണ്? ഭഗവാനെ കുറിച്ചുള്ള സ്മരണ. ഭക്തന്മാരിൽ ഭഗവാനെ കുറിച്ചുള്ള സ്മരണ നൽകുന്നത് ഭഗവാനാണ്. അഭക്തന്മാരിൽ മറവി നൽകുന്നതും, ഭഗവാനെ മറക്കാൻ അഭക്തന്മാർക്ക് ഭഗവാനെ മറക്കാൻ സഹായിക്കുന്നതും ഭഗവാനാണ്. ഭഗവാനെ കുറിച്ചുള്ള അറിവ് നൽകുന്നതും ഭഗവാനാണ്. അപ്പൊ എല്ലാം സ്മരണയും ജ്ഞാനവും മറവിയും ഭഗവാനിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാൻ എല്ലാവർക്കും സ്മരണ കൊടുത്താൽ പോരെ? ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തില് പരമാത്മാവായിട്ട് ഇരിക്കുമ്പോ എല്ലാവരും ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു വരണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കുമ്പോ ഭഗവാൻ എല്ലാവർക്കും അതിനുള്ള ജ്ഞാനം കൊടുത്താൽ പോരെ? എന്തിനാണ് മറവി കൊടുക്കുന്നത്? നമ്മുടെ ആഗ്രഹങ്ങള്, നമ്മൾ ഒട്ടും ആഗ്രഹം ഇല്ല ഭഗവാനെ അറിയാനോ ഭക്തി ചെയ്യാനോ തിരിച്ച് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനോ നമ്മൾ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ എന്താ കൊടുക്കുക? മറവിയാണ് കൊടുക്കുക. ഭഗവാനെ കുറിച്ച് അറിയണം എന്നുള്ള ആഗ്രഹം ഉള്ളവർക്ക് ഭഗവാൻ എന്ത് കൊടുക്കും? സ്മരണയും ജ്ഞാനവും കൊടുക്കും. അപ്പോ അതിനനുസരിച്ച് യഥാമാം പ്രപത്യന്തേ താംസ്തദൈവ ഭജാമ്യഹം മമ വർത്തമാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശഃ. ഇത് ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് അല്ലെ. നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചാണ് നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനവും സ്മരണയും അതുപോലെ വിസ്മൃതിയും വരുന്നത്. ഇനി പറയുന്നു എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. അപ്പൊ വേദങ്ങളെല്ലാം ഉണ്ടാക്കിയത് ഭഗവാനാണ്, വേദങ്ങളിലൂടെ അറിയേണ്ടതും ഭഗവാനെയാണ് എന്ന് ഭഗവാനോട് വ്യക്തമായിട്ട് പറയുന്നു അല്ലെ. വേദം പഠിക്കുന്ന, ഇപ്പൊ ഭഗവാനെ മനസ്സിലാക്കുന്ന ഒരാള് വേദാന്തിയാണ്. കാരണം ഭഗവാനെ അറിയാന്നുള്ളതാണ് വേദങ്ങളുടെ ലക്ഷ്യം. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കി കഴിയുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ആ വ്യക്തി പല ജന്മങ്ങളായിട്ട് വേദം പഠിച്ചിട്ടുണ്ടാവും എന്നാണ്. ഇതൊക്കെ ഇമ്പോർട്ടൻറ്റ് ശ്ലോകമാണ്, ഞാൻ ചൊല്ലിക്കുന്നില്ല, കുറച്ച് ബുദ്ധിമുട്ട് എനിക്ക് സൗണ്ട് എടുക്കുമ്പോൾ വരുന്നുണ്ട്. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരശ്ചാക്ഷര ഏവ ച ക്ഷര സർവാണി ഭൂതാനി ഗൂഢസ്ഥോക്ഷര ഉച്യതേ. പുരുഷന്മാർ 2 വിധം, തെറ്റുപറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കൾ എല്ലാം തെറ്റുപറ്റാവുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുകയില്ല. അപ്പോ ഭഗവാൻ 2 വിധത്തിലുള്ള പുരുഷന്മാരെ കുറിച്ച് ഇവിടെ പറയുന്നു. ഏതൊക്കെയാണ്? തെറ്റുപറ്റാവുന്നവരും അല്ലാത്തവരും. അതായത് തെറ്റുപറ്റുന്നവരും ഇവിടെ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? ക്ഷര അക്ഷര. ക്ഷര പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പറഞ്ഞാൽ തെറ്റുപറ്റുന്നവരും, അക്ഷര പറഞ്ഞാല് തെറ്റുപറ്റാത്തവരും. ഇപ്പൊ 2 വിധത്തിലുള്ള പുരുഷന്മാരാണുള്ളത്. ഒന്ന് തെറ്റുപറ്റുന്നവരും മറ്റൊന്ന് തെറ്റുപറ്റാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കൾ എല്ലാം എന്താണ്?
തെറ്റ് പറ്റുന്നവരാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഭൗതിക ലോകത്തിലുള്ള ചില ആളുകൾ പറയും എനിക്ക് ഒരിക്കലും തെറ്റു പറ്റൂല എന്നല്ലേ. ആ പറയുന്നത് തന്നെ ആന മണ്ടത്തരമാണ്. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ് ഈ ലോകം. ആ ഭഗവാൻ തന്നെ പറയുന്നു ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാവരും ക്ഷര എന്ന കറ്റേറിയിലുള്ളവരാണ്, തെറ്റ് പറ്റുന്നവരാണ്. ആധ്യാത്മിക ലോകത്തിലുള്ള മുക്താത്മാക്കളാണ് തെറ്റ് പറ്റാത്തവര്. അപ്പോ ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾ ഓൾറെഡി മുക്താത്മാക്കളാണ്, ശരീരബോധത്തിൽ നിന്ന് പുറത്തു കടന്നിട്ടുള്ളവരാണ്. അങ്ങനെയുള്ളവർക്ക് തെറ്റ് പറ്റില്ല. പക്ഷെ ഭൗതിക ലോകത്തിലുള്ള എല്ലാ ബദ്ധ ജീവാത്മാക്കളും തെറ്റ് പറ്റുന്നവരാണ്. അപ്പൊ നമ്മളൊക്കെ മനസ്സിലാക്കാം, നമ്മളൊക്കെ തെറ്റ് പറ്റുന്ന ആളുകളാണ്, മനുഷ്യരാണ്. ഇനി ഈ രണ്ട് കാറ്റഗറി കൂടാതെ അടുത്ത കാറ്റഗറിയെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ഉത്തമ പുരുഷസ്ത്വന്യ പരമാത്മേത്യുതാകൃത യോ ലോകത്രയമാവിശ്യ വിഭത്യവ്യയ ഈശ്വര. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവെന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തി പോരുന്നു. ഇപ്പൊ 2 വിധം പുരുഷന്മാരെ പറ്റി പറഞ്ഞു. അവരെ കൂടാതെ പരമപുരുഷനായ ഭഗവാൻ അല്ലെ, പരമാത്മാവെന്നറിയപ്പെടുന്ന ഭഗവാൻ, അവ്യയനായ ഭഗവാൻ. അവ്യയം എന്ന് പറഞ്ഞാൽ എന്താണ്? വ്യയമില്ലാത്തത് അല്ലെ, അതായത് ഒരിക്കലും തെറ്റു പറ്റാത്തവനായിട്ടുള്ള ഭഗവാൻ. അങ്ങനെ ഒരു ഭഗവാനും കൂടെ ഉണ്ട്. അപ്പോ 3 പുരുഷന്മാരായി അല്ലെ. 2 പേരെന്താണ്? ക്ഷര, അക്ഷര. മൂന്നാമത്തേത് ഒരിക്കലും തെറ്റു പറ്റാത്ത അവ്യയനായ, ഒരിക്കലും വ്യയം സംഭവിക്കാത്ത ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തി പോരുന്നു. അപ്പോ 3 ലോകങ്ങൾ എന്ന് പറഞ്ഞാൽ 14 ലോകങ്ങളെയാണ് 3 ലോകങ്ങൾ എന്ന് പറയുന്നത്. അതെങ്ങനെയാണ്? ഉപരിലോകങ്ങള്, അധോലോകങ്ങള്, ഈ ഭൂമി, അങ്ങനെ 3 ലോകങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഈ പ്രപഞ്ചം മുഴുവൻ അന്തർഗതനായി അവയെ പുലർത്തി പോരുന്നു. അപ്പോ സ്വയം ഭഗവാൻ ക്ഷീരോദകശായി വിഷ്ണുവായി എല്ലാത്തിനെയും പുലർത്തി പോരുന്നു അല്ലെ. അങ്ങനെ പരമാത്മാവായിട്ടിരിക്കുന്ന ക്ഷീരോദകശായി വിഷ്ണുവിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. യസ്മാക്ഷരമതീതോഹം അക്ഷരാദപി ചോത്തമഃ അതോസ്മി ലോകേ വേദേ ച പ്രതിതഃ പുരുഷോത്തമഃ. ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകനും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പോ ഇവിടെ ഭഗവാൻ വ്യക്തമായിട്ട് പറയുന്നു, ക്ഷര അക്ഷര എന്ന് പറയുന്ന 2 കാറ്റഗറിക്ക് മേലെയാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാൻ ഇന്ദ്രിയാതീതൻ, ഇന്ദ്രിയങ്ങൾക്കൊക്കെ അതീതനായിട്ടുള്ള ഭഗവാൻ. എന്താ? ക്ഷര അക്ഷര എന്ന് പറയുന്ന 2 പുരുഷന്മാരുണ്ട്. അതിന്റെയും എബോവ് ആയിട്ടുള്ള, അതീതനായിട്ടുള്ള ഭഗവാൻ സർവശ്രേഷ്ഠൻ ആയതുകൊണ്ടും, അതായത് എല്ലാവരെക്കാളും ശ്രേഷ്ഠൻ. നമ്മുടെ ഈ അധ്യായത്തിന്റെ പേരെന്താണ്? പുരുഷോത്തമ യോഗ അല്ലെ. പുരുഷന്മാരിൽ ഉത്തമനായത് കൊണ്ട് ലോകരും വേദങ്ങളും ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നത്? ഭഗവാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട്. ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ ഭഗവാന്റെ പൊസിഷൻ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ. ക്ഷര അക്ഷര എന്ന് പറയുന്നത് 2 കാറ്റഗറി. ക്ഷര എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകത്തിലെ എല്ലാ ബദ്ധ ജീവാത്മാക്കളും, നമ്മളൊക്കെ ഉൾപ്പെടും അതിനകത്ത്. നമ്മൾക്ക് എന്താണ് സംഭവിക്കുക? നമുക്ക് തെറ്റുപറ്റും. അക്ഷര എന്ന് പറയുന്നത് മുക്താത്മാക്കളാണ്, ശരീരബോധത്തിൽ നിന്നൊക്കെ പുറത്ത് കടന്നിട്ടില്ല. അപ്പൊ നമുക്ക് പറയാം ശുകദേവ ബ്രഹ്മർഷി, നമ്മുടെ ശില പ്രഭുപാദര്, ഗുരു മഹാരാജ്, അതുപോലെയുള്ള വ്യക്തികളൊക്കെ അക്ഷര എന്ന കാറ്റഗറിയിൽ, തെറ്റുപറ്റാത്ത കാറ്റഗറിയിൽ വരും. പിന്നെ അതിനൊക്കെ എബോവ് ആയിട്ട്, എല്ലാറ്റിനും എബോവ് ആയിട്ടുള്ള ഭഗവാൻ, ഇന്ദ്രിയാതീതനായിട്ടുള്ള ക്ഷര അക്ഷരങ്ങൾക്കും അതീതനായിട്ടുള്ള സർവശ്രേഷ്ഠനായിട്ടുള്ള ഭഗവാൻ ആയതുകൊണ്ട് എല്ലാ ലോകങ്ങളും ഭഗവാനെ, ലോകങ്ങളും വേദങ്ങളും ഭഗവാൻ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. കഴിയാറായി, വേഗം തീർക്കാം. യോ മാമേവമസമ്മൂഢോ ജാനാതി പുരുഷോത്തമം സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. ഹേ ഭാരത, അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. ഇപ്പോ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ഒരു സംശയവും ഇല്ലാതെ നിസ്സംശയം അറിയുന്നവർക്ക് വേദങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞു അവരെന്നാണ് അതിന്റെ അർത്ഥം. ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് അറിയുക എന്നുള്ളതാണ്. വേദൈശ സർവൈരഹമേവ വേദ്യോ അല്ലെ ഭഗവാൻ 15ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. അപ്പൊ
അങ്ങനെ ഒന്ന് അറിഞ്ഞു എല്ലാ വേദങ്ങളും പഠിച്ചു കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോ ഈ ഒരു ഭഗവത്ഗീത ഈ രീതിയിൽ പഠിക്കാൻ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് കുറെ ജന്മങ്ങളായിട്ട് വേദങ്ങൾ പഠിച്ചിട്ടുള്ളവരായിരിക്കണം. അപ്പോ അങ്ങനെയുള്ളവർക്ക് നിസ്സംശയം ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെ അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. അപ്പൊ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്താണ് പിന്നെ വേറൊന്നും ചെയ്യാനില്ല അല്ലെ? ഭഗവാന് ഭക്തി ചെയ്യാനേ അതിന്റെ ആവശ്യകതയേ ഉള്ളൂ. ഭഗവാന് പരമദിവ്യോത്തമ മനുഷ്യാണാം സഹസ്രേഷു കച്ചിത് യദതി സിദ്ധയേ യതതാമപി അപി സിദ്ധാനാം കച്ചിൻവാം വേതി തത്വതഃ 7ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ? നമ്മൾ പല പല ആയിരക്കണക്കിന് ആളുകളിൽ ഒരാളോ മറ്റാണ് എന്നെ കുറിച്ച് മനസ്സിലാക്കുന്നത്. അതിൽ തന്നെയും അത്തരത്തിലുള്ള ആയിരക്കണക്കിന് ആളുകളിൽ ഒരാൾക്കാണ് എന്നെ അറിയാൻ സാധിക്കുന്നത് എന്ന്. അതുപോലെ തന്നെ 7ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, ബഹൂനാം ജന്മനാമന്തേ നാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സ മഹാത്മാസു ദുർലഭ. അപ്പൊ ഈ വേദങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള ആ ഒരു സ്റ്റേജാണ് ഭഗവാനെ അറിയാന്നുള്ളത്. അങ്ങനെ ഭഗവാനെ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി ഭഗവാനെ പൂർണ്ണമായിട്ടും ഭക്തിയുടെ സേവനത്തിൽ മുഴുകി അവര് കഴിയുന്നു എന്ന് പറയുന്നു ഇവിടെ. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇദമുക്തം മയാ നഖാം ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. മയ അനഘ അല്ലെ? മയ അനഘ പറഞ്ഞാൽ ഹേ പാപരഹിത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാകും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. ഇപ്പോ വേദങ്ങളിൽ തന്നെയുള്ള അതിരഹസ്യമായിട്ടുള്ള ഒരു ഭാഗമാണ് ഭഗവാൻ ഈ അധ്യായത്തില് പുരുഷോത്തമ യോഗത്തിൽ പറഞ്ഞു തന്നിരിക്കുന്നത്. ഇതറിയുന്നവർ, അതായത് ഭഗവാനെ സംബന്ധിക്കുന്ന ഈ ശാസ്ത്രം അറിയുന്നവർ യഥാർത്ഥത്തിൽ ബുദ്ധിശാലികളാകും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. ഇപ്പൊ ഭഗവാന്റെ ആ പൊസിഷൻ മനസ്സിലാക്കി ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവരായിരിക്കും സ്വാഭാവികമായിട്ടും ഈ അതിരഹസ്യമായ ഈ ജ്ഞാനം മനസ്സിലാക്കുന്നവരല്ലേ. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് വേറൊന്നും ചെയ്യാനില്ല, ഭഗവാനെ പ്രീതിപ്പെടുത്തുക മാത്രമാണ് ചെയ്യാനുള്ളത്. അങ്ങനെ അവർ ചെയ്യുന്ന ആ പ്രയത്നങ്ങൾക്കൊക്കെ പരിപൂർണത കൈവരും എന്ന് ഭഗവാൻ ഇവിടെ ഗ്യാരണ്ടി തരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യസ്യ കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. സോറി, ലാസ്റ്റ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി പോയി സൗണ്ട്. ഇപ്പൊ തുടങ്ങിയപ്പോ തൊട്ട് ചുമക്കാൻ തുടങ്ങി, അതാണ് പ്രശ്നമായത്. അപ്പോ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യണ്ടേ? വേദപഠനത്തിന്റെ ഉദ്ദേശം, കൃഷ്ണനെ പറ്റി അറിയുകയാണ് വേദപഠനത്തിന്റെ ഉദ്ദേശം, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയുകയാണ്. എനിക്ക് ഭയങ്കര ചുമന്നിട്ടേ ഒരു രക്ഷയില്ല. ഞാൻ കേട്ടില്ല എന്താ പറഞ്ഞത്, ഒരു കോള് വന്നു അതിന്റെ ഇടയിൽ. വേദപഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? വേദപഠനത്തിന്റെ ഉദ്ദേശം വേദൈശ സർവേ അറിയുകയാണ് വേദപഠനത്തിന്റെ ഉദ്ദേശം, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയുകയാണ് വേദപഠനത്തിന്റെ ഉദ്ദേശം. അടുത്ത ചോദ്യം എന്താ? ഇവിടെ അരയാൽ വൃക്ഷത്തെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? ഭൗതിക ബന്ധങ്ങളെയാണ് അരയാൽ വൃക്ഷത്തോട് ഉപമിച്ചിരിക്കുന്നത്. ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് എങ്ങനെ? ത്രിഗുണങ്ങളിൽ നിന്നാണ് ഇത് പോഷണം ലഭിക്കുന്നത്. ശ്ലോകം 5 ഭഗവാൻ പറയുന്നത്, മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങളെ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്വങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അടുത്തത് ജീവാത്മാവിന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന ശ്ലോകം 7.
ജീവാത്മാവ് ഭഗവാന്റെ ശാശ്വതാംശങ്ങളാണ്. ഇത് ചെറിയൊരു അംശമാണ്, സനാതന അംശമാണ്. ഇത് പ്രകൃതിയിൽ നിന്ന് ജീവിച്ച് മനസ്സുൾപ്പെടെ 6 ഇന്ദ്രിയങ്ങളെ പോകുന്നിടത്തെല്ലാം കൊണ്ടുപോകുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ജീവാത്മാവിന്റെ ദഹനാഗ്നിയായി വർത്തിക്കുന്ന അഗ്നി പരമദിവ്യോത്തമ പുരുഷൻ. ആ അഗ്നിയുടെ പേരെന്താണ്? വൈശ്വാനരോ അല്ലെ? ഭഗവാനെ ജഡരാഗ്നിയാണ്. വൈശ്വാനർ, വൈശ്വാനരോ ജഡരാഗ്നി. അത് പരമപുരുഷൻ അഥവാ ബ്രഹ്മമുദനത്തിനുള്ളിൽ അഗ്നിരൂപിയായി വർദ്ധിച്ച വസ്തുക്കളെയും ദഹിപ്പിക്കുന്ന ജഡരാഗ്നി. ഭഗവാനെ പുരുഷോത്തമനെന്ന് പുകഴ്ത്തുന്ന അത് എന്തുകൊണ്ട്? ഭഗവാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും ഭഗവാനെ പുരുഷോത്തമനെന്ന് പുകഴ്ത്തുന്നു. ഇത്രയും ക്വസ്റ്റ്യൻസേ ഉള്ളൂ. അഗ്നിയുടെ പേരെന്ന് പറയാമോ? ജഡരാഗ്നിയുടെ വൈശ്വാനരോ ഇപ്പൊ പറയാം. മനസ്സിലായില്ല. വൈശ്വാനരൻ. വൈശ്വാനരൻ. വേറെ എന്തെങ്കിലും ഉണ്ടോ? കഴിഞ്ഞില്ലേ? ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞല്ലേ? കഴിഞ്ഞു.